हलो गाइस वेलकम बैक टू माय चैनल एम आर जी अब नि वीडियो स्वागत अब ई प्रावश्यम नम्बर कवर सब्जक्ट नम्बर जुपिटर क्लासिक बी एस सिक्स एंड आर्षन आ ब्राउन कलर वर्षन एल कुरे आलका चोर क्यों आ वी के इतम वे कूड़ा कारण या वी मेड़ समय बैक स्कूटर मेड़ समय या पर डीटेल उपयोग वे एक्सपीरियंस रिव्यू इन ओके इन या एक्सपीरियंस रिव्यू कूड़ा इतने सेकंड सर्वीस ऐसा या 3100 किलोमीटर या रूम मसम कूड़ी या ओडी तीर्ती अत्यावश्यम ना लोंग हेवी लोड या फु गा सिलिंडर फु ए ट्रकिंग बैग और 50 लिटर कपासीटी वरने ट्रकिंग बैग फ्रंट कटिव फु ओडिल या 60-70 किलोमीटर ओडी अब अगर या नीती या ओडिच नोकब अट्ठा लाइफ उपा अदर या ट्रफ ओड़ी अगर एक्सपीरियनसा षेर उद्देशिक ओके अब अलग चर संभव पर ग्रौंड इतनी भयंर यूसफुला ग्रौंड आटो अच्छा निवी आईट लडाखिल आग्रह ना कूड़ी वेड़ेटे ओड़ पड़ी इतो अगर ओड़ पड़ा अब अदे अब इतना गवर्मेंट फ्री स्थल पैसे पैसों को ना इन ना ऑफ रोड ना रीती ऑफ रोड इचि मे ना स्थल अब इचिकूट एंजोय पेटो चली इतना चेरी चेरी ऑटो ऑटो पे वे इवे पड़का वलच निका काल के पुंड अत्यावश्यम ना क्वाटी आई ना ओड़ पढ़ी पेटिया और ग्रौंड और रूपये क्या इतना फु सौजन्टो इतवे सौजन् इन अगर पेयमेंट इन वे सौजन्य प्रश्न निर्कूम ओड़ी पड़ी हिमालयनो एक्सपलसो को फुले ओड़ी पड़ी पाला भागुं पुलपड़ भाग वेम कैर भाग चली चतिपेरिया एल टाइप ओड़ी ना किडिलानु ना स्पीड ओडिका पटी कई उपाइट लडाख ट्रिप सूखा अदपोलते ऑफ रोड रैडिंग प्लान ओके अब ई वीडियो या कंप्लिटी और लाइव आईटे या सर्वीस सर्वीस सेंटर को वी रे को अब वि या चुनौती अब अवको को लाइव अवड़े संभव ए वे ना अब लाइव कनस अब समय आलका ओड़ करक्ट कट ओड़ नोक ऐसे करक्ट कटक ट्रावलिंग या का मीन आूट अलग एरणते इटपल भागते टी वी एस षोम सर्वी सेंटर अलका या वे का ओके अब नमुक ने इंटेवानी या कूड़ा डीटेल्स या अब वीडियो कंप्लिटी का नोक सब्सक्रैइब उपाइट ओडिपे सब्सक्रैइब आ बेल बेलकूट प्रेस नमुक इन वीडियोसा पेट नोटिफिकेशन काय कुछ का अब नमक सर्वीस यानि एरकुत नमें एड़पल टी वी एस सर्वीस सेंटर स्थल का या आदमी अवड़े ट्रीटाण अवड़े रीति इन ऑलरेडी क्यों की नमुक सर्वीस बुक टी वी एस सर्वीस नमुक बुक नंबर या नंबर डिस्क्रिप्शन बुक शेम अलर अपॉइंटमेंट वो फ्री इन टाइम एना अच्छा ऑलरेडी नम्बर कोरोना कारण और लिमिटेड बुकिंग मात्रू अब अड़ता या वे किलोमीटर 3000 किलोमीटर उजूर 3000 किलोमीटर सेकंड सर्वीस अब या इवे वि रामाती या अरउंड इवती आराम तीय या बुक पशे डेट क ആ ടൈമിൽ ആയി പോയി രണ്ടാം തീയതി ആയി പോയി അതിനു മുൻപ് ഞാൻ ഒരുവട്ടം ബുക്ക് ചെയ്തായിരുന്നു 23ാം തീയതി ഞാൻ അവരെ ഷോ ഈ സർവീസ് സെന്റർ എവിടെയെന്ന് അറിയാനായിട്ട് ഞാൻ പോയി ഒരു ദിവസം ലീവ് എടുത്തു അപ്പോൾ എനിക്ക് അറിയത്തില്ല ഇത് വരെ ബുക്ക് ചെയ്യണമെന്ന് തോന്നി പിന്നെ ഞാൻ നേരിട്ട് അവിടെ ചെന്നപ്പോഴേക്കാണ് അവർ പറയുന്നത് അന്ന് ഞാൻ ബുക്ക് ചെയ്ത് 24ാം തീയതിയിലേക്ക് 25ാം തീയതിക്കാണ്ട് കിട്ടുമെന്ന് പറഞ്ഞു പിന്നെ ഞാൻ വേറെ ഏതെങ്കിലും ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നോക്കാനുണ്ട് ഞാൻ അന്നത് വിട്ട് കളഞ്ഞു അപ്പോൾ ശരിക്കും ഇത് നമ്മുടെ എടപ്പള്ളി പാലമാണ്
എനിക്ക് സ്ഥലം കാണിച്ചു തരുന്നിട്ട് ആ കാണുന്നതാണ് ടി വി എസിന്റെ സർവീസ് സെന്റർ. ഓക്കെ, അപ്പോൾ ഇന്ന് 2ാം തീയതിയാണ്, ഞാനിപ്പോൾ വണ്ടി സർവീസിന് കയറ്റാൻ പോവാ. അപ്പോൾ എന്തൊക്കെയാണ് ഈ വണ്ടിയിൽ ഇപ്പോൾ ഞാൻ ഫേസ് ചെയ്തിരിക്കുന്ന ഇഷ്യൂസ്, അതൊക്കെ ഞാനിപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ് എനിക്ക് കേൾക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ എറണാകുളം റൂട്ട്, നമ്മുടെ ലുലു മാളില്ലേ, ലുലു മാളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, ആ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡാണ് ഈ കാണുന്ന സ്ഥലം. ഓക്കെ, എനിക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് അറ്റം പോയി യു ടേൺ എടുക്കണം. ഇതാണ് ഇത് വലിയ കട, എന്തിനാണ് പറഞ്ഞത്? ഇടയ്ക്കെല്ലാം ഒന്ന് യു ടേൺ എടുക്കാൻ പറ്റിയെങ്കിൽ കൊള്ളാം. ഓക്കെ, നമുക്ക് എന്തായാലും കണ്ടോട്ട് പോവാം. എനിക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് പുള്ളിക്കാരൻ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുത്തനാണ്, നമ്മുടെ കൂടെ ഇപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വരുന്നത്. ഇപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി അവിടെ കൊടുത്തിട്ട് റിട്ടേൺ വരണമല്ലോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ റിട്ടേൺ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കൂടെ വരുന്ന എൻ്റെ ഹെൽപ്പ് ഇല്ലാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് യു ടേൺ എടുക്കണ്ട. അപ്പോൾ നമുക്ക് യു ടേൺ എടുത്ത് ഓടി വരുന്നു, ആരോണ്ടൊക്കെ ഓടി വരുന്നല്ല. എടാ ഇവിടുന്ന് റൈറ്റ്, ഇവിടുന്ന് റൈറ്റ്, ഇവിടുന്ന് റൈറ്റ് എടുത്ത് നേരെ ആ പാലം കഴിഞ്ഞുമ്പോൾ ലെഫ്റ്റ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇവിടുന്ന് തിരിഞ്ഞു. ഞാനേ ശരിക്കും കയ്യിൽ മൊബൈൽ വെച്ചിട്ടാണോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ഹെൽമെറ്റിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല, അതിന് വേറെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ഞാൻ തൽക്കാ ഹെൽമെറ്റിൻ്റെ അറ്റത്തെ ആ മൊബൈൽ സെറ്റ് ചെയ്യുന്ന എമൗണ്ട് ഞാൻ ഊരി മാറ്റിയായിരുന്നു. അപ്പോൾ രണ്ടാമത് ഞാൻ ഫിറ്റ് ചെയ്തപ്പോൾ ഇച്ചിരി ലൂസായി, അപ്പോൾ ഇപ്പോൾ അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ശരി, അതിനെ കറക്റ്റ് പ്രോപ്പർലി ഫിറ്റ് ചെയ്തിട്ടില്ല. അമ്മച്ചി ചേട്ടന്മാരൊക്കെ വട്ടഞ്ചാടി റോഡിനടുക്കുന്നത് നിന്നേക്കോ, അതുകൊണ്ടോ തൊട്ടപ്പുറത്താണ് സീബ്ര ക്രോസ് ലൈൻ, അല്ലമ്പഴിയൊന്നും റോഡ് ക്ലോസ് ചെയ്തില്ല, എന്നിട്ട് വണ്ടി ഇടിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും പറയും. അപ്പോൾ നമ്മളിപ്പോൾ യൂ ടേൺ എടുത്ത് നേരെ വന്നിട്ട് ആ പാലം കയറുന്ന തൊട്ട് ലെഫ്റ്റ് സൈഡ്, നമ്മളിവിടുന്ന് പോകുമ്പോഴേക്ക് കാണാൻ പറ്റും നമുക്ക് അന്തലജി മാട്ടും പിട്ടാപ്പള്ളി പെട്രോൾ പമ്പ്. ഇത് കഴിഞ്ഞിട്ട് ഇത് ലുലിമാള് കണ്ട, നമ്മുടെ ലുലിമാള് കണ്ട. ലുലിമാൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങൾ പേഴ്സണലി നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ കൊച്ചിയിലുള്ള ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലുലിമാളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോ ആയിക്കൊണ്ടെങ്കിൽ. ഓക്കെ, ഓ ഇത് കൊള്ളാലോ പരിപാടി. ശരിക്കും ഈ പാലം വന്നപ്പോൾ എനിക്ക് വന്ന് ഇവർക്ക് സെയിൽ നല്ലൊരു ഇടിഞ്ഞ് കാണുമോ സംശയമുണ്ട്, കാരണം അവരെ ഫുള്ള് അങ്ങോട്ടേക്കുള്ള നോട്ടം തന്നെ പോയി. ഇതോ പാലത്തിൻ്റെ മണ്ടയ്ക്ക് ടി വി എസിൻ്റെ ബോർഡ് മാത്രമേ കാണത്തുള്ളൂ, ഈ ഷോപ്പൊന്നും കാണത്തില്ല. ശരിക്കും ഇത്രയും വലിയ ഷോപ്പായിരുന്നല്ലേ ഇത്. താഴെ വർഷം ഫുള്ള് സർവീസ് സെൻറ്റർ ആട്ടോ, ഇവിടുത്തെ പ്രത്യേകം കഴിഞ്ഞാൽ താഴെ വർഷം ഫുള്ള് സർവീസ് സെൻറ്ററാണ്, മേളത്തെ നില കംപ്ലീറ്റ് ഷോറൂമായിട്ട് തന്നെയാണ്, അങ്ങനെയാണ് അവരുടെ രീതി. പിന്നെ 3 ടൺ പോലത്തെ ബൈക്കിന് ഇവിടെ അല്ല സർവീസ് ചെയ്യേണ്ടത്, അത് നമ്മുടെ ആ എടപ്പള്ളി ഭാഗത്തെ ആ ഷോ സർവീസ് സെൻ്ററിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ആലപ്പുഴയിൽ 3 ടൺ സർവീസ് ഉണ്ട്, 6 3 ടൺ അല്ലേ അതിൻ്റെ സർവീസ് സെൻറ്റർ വരുന്നുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് സ്ഥലത്തൊക്കെ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്, കാരണം അതിന് സെപ്പറേറ്റ് കുറച്ച് ഇലക്ട്രോണിക് ഡിവൈസ് വെച്ചിട്ടാണ് സർവീസ് മൊത്തം നടക്കുന്നത്. അതിന് തന്നെ എന്തോ പറഞ്ഞ പ്രശ്നം, ഇവിടെ ഒരു എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റിലെ എൻ്റെ ചേട്ടൻ ഇവിടുത്തെ ആ സ്ക്രൂ കണ്ടോ ചുമ്മ ആ തുരുപിടിച്ചിരിക്കുന്നത്, അത് രണ്ടാമത് ഞാൻ ഇട്ടു കേട്ടോ. അത് ഞാൻ കുറേ നാൾക്ക് മുമ്പ് ഒരു മാസം മുമ്പ് അവിടുന്ന് അത് ഊരിപ്പോയായിരുന്നു വൈബ്രേറ്റ് ചെയ്ത്. പിന്നെ ഉള്ളത് നമുക്ക് ചെടിയാക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ USB ചാർജറിൽ ലൂസ് കണക്ഷനാണ്. അപ്പോൾ ഈ സംഭവം നമുക്ക് പറയണം. ഇപ്പം 3100 സംതിങ് കിലോമീറ്റർ ആയി ഇതുണ്ടോ, എൻ്റെ ഈ റൈസറിലെ ഓയിൽ സീൽ പൊട്ടിയിട്ടുണ്ട്. ഇത് മെയിനായിട്ട് ഇത് വണ്ടിയുടെ ഒരു ഡ്രോബാക്ക് ആയിട്ട് പറയാൻ പറ്റത്തില്ല, കാരണം ഞാനൊരു ട്രിപ്പ് പോയായിരുന്നു ഇത്, ഈ വണ്ടി വെച്ചിട്ട് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഹൈ റേഞ്ച് ഞാനൊരു റൈഡ് പോയായിരുന്നു, ഇതെങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഒരു ചെറിയ ഓർക്കാപ്പുറത്ത് ഒരു കുഴിയിൽ വീണിട്ട് അങ്ങനെ ഉണ്ടായൊരു ഇഷ്യൂ ആയിട്ടോ, അത് അതിൻ്റെ വലത്ത് സൈഡിൽ ഓയിൽ സീൽ പൊട്ടിയത്. ഇത് ശരിക്കും ആദ്യമത്തെ സർവീസ് ഞാൻ കമ്പനിക്കകത്ത് പറഞ്ഞായിരുന്നു, അപ്പോൾ ആലപ്പുഴയിലെ സർവീസ് അവർ ശരിക്കും നോക്കിയില്ലെന്ന് തോന്നുന്നു. ഞാൻ തന്നെയാണ് പിന്നീട് ഇത് ഷോക്കൊക്കെ നോക്കിയപ്പോൾ അതിനകത്ത് ഓയിൽ വരുന്ന കണ്ടത്. ആദ്യമത്തെ സർവീസ് സെൻറ്ററിൽ കയറ്റിയപ്പോൾ അവർ തന്നെ പറഞ്ഞത് ഇത് കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെയാണ് ഷോക്ക്. എനിക്ക് ഷോക്ക് അബ്സോർബറിൻ്റെ പെട്ടെന്ന് ഒരു വർക്ക് ഭയങ്കര കുറവായിട്ട് തോന്നി, അതാ ഞാൻ പിന്നെ പോയി റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത് ഇല്ല അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് വിട്ടു, അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റി കാണത്തില്ലായിരിക്കും. പിന്നെ നോക്കിയപ്പോഴാണ് സംഭവം കണ്ടത്, ഷോക്കിൻ്റെ ഓയിൽ സീൽ പോകുന്നത്, ഭയങ്കര സോഫ്റ്റ് ആണ്. അപ്പോൾ ഓക്കെ, നമുക്ക് സർവീസ് സെൻറ്ററിൻ്റെ ഉള്ളിലോട്ട് ഒന്ന് സാധനം കൊടുക്കാം, എന്നിട്ട് നോക്കട്ടെ എങ്ങനെയാണ്.
രാവിലെ വിളിച്ചായിരുന്നു 11 മണിക്ക് വരാൻ പറഞ്ഞിട്ട് വണ്ടിയായിട്ട് സുജിത്ത്. ഓക്കെ, നമ്മൾ ഇവിടെ ഇരിക്കാൻ പറ്റിക്കാം. ഇച്ച് കഴിഞ്ഞിട്ടുണ്ടല്ല. പിന്നെ ഞാൻ അവിടെ ക്യാമറ അതി പിടിച്ച് കയറുന്നുണ്ടല്ലോ കേട്ടോ. അവിടെ നിൽക്കുന്ന സ്റ്റാഫ് എല്ലാം ലേഡീസാണ്. പിന്നെ അതിനകത്തി വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബുക്ക് ആൻഡ് പേപ്പർ, ഇൻഷുറൻസ്, അത് ഇത്, പർച്ചേസിങ് ബില്ല് എല്ലാം ഒക്കെയാണ്. വാറണ്ടി നല്ല ചാർജറിൻ്റെ ആണ് തോന്നുന്നത്, വാറണ്ടി കാർഡ് വരുന്നുണ്ട്. അതുപോലെ പിന്നെ നോക്കിയാലോ. ഒരു ക്യാമറ പന്ത്രണ്ടെങ്കിലും ചെയ്യാനും പറ്റുന്നില്ല. ടിവിഎസിൻ്റെ ഓ ഇൻഫർമേഷൻ ബുക്ക്ലെറ്റ് കേട്ടോ. നിങ്ങൾ ഹെൽമെറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ വേണം, ഇങ്ങനെയൊക്കെയാണ്. ഹെൽമെറ്റ് ഇടേണ്ട രീതി, ഹെൽമെറ്റ് എടുക്കേണ്ട രീതി, ഓ പാഡിങ്ങിൻ്റെ, ഇതൊക്കെ പ്രീമിയം ഹെൽമെറ്റ് വെക്കുമ്പോൾ നോക്കേണ്ട കാര്യങ്ങളാണ്. ഇവർ നമുക്ക് തന്നിരിക്കുന്ന ഒരു ചട്ടി പോലത്തെ ഒരു സാധനം. ആ ഇതാണ് നമുക്ക് ഫസ്റ്റ് സർവീസ് ചെയ്തതിൻ്റെ ബില്ല് കേട്ടോ. ഇത് അപ്പോൾ ഇതേപോലെ സെക്കൻഡ് സർവീസ് എനിക്കൊരു സാധനം വരും. അയ്യോ, അപ്പോൾ ഞാൻ ഫസ്റ്റ് സർവീസ് ചെയ്യുമ്പോൾ ഞാൻ ഒന്നും കൊടുത്തില്ലല്ലേ. അത് ഷോറൂമിൽ കൊടുക്കേണ്ട സാധനമാണ് ഗൈസ്, ഞാനത് കൊടുത്തിട്ടില്ല. പോട്ടെ, അവരെല്ലാവരും ചോദിച്ചു. ഓക്കെ, അപ്പോൾ ബുക്ക് എല്ലാം ഓക്കെയാണ്. ഓക്കെ, ആ അതെ വിളിച്ചു. പിന്നെ നമുക്ക് പറയാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ആസൾട്ട് കേബിള് സ്റ്റക്കായിട്ടുണ്ട്. എന്താ സംഭവം കരുതില്ല, മര വന്നതിന് ശേഷം. പിന്നെ ഉള്ളത്, ഞാൻ സർവീസിൽ ഞാൻ ആലപ്പുഴ കയറ്റിപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രണ്ടത്തെ ഓയിൽ സീൽ പോയായിരുന്നു. ആ അപ്പൊ ഇത് മാനുഫാക്ചറിങ് ഡിഫെക്ട്സ് ആണെന്നുള്ളത് അവര് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അടുത്ത സർവീസ് ആയിട്ട് വന്ന് പറയണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് തന്നെ ഡെലിവറി ഒന്നും കിട്ടില്ല, ഇപ്പൊ എന്തെങ്കിലും മേജർ ഇഷ്യൂ ആണെങ്കിൽ. ആലപ്പുഴ ഞാൻ പോകുന്നുണ്ട്, പക്ഷേ ഇത് ആ സർവീസിൽ കവർ ചെയ്യാനാണ്. പക്ഷേ നമുക്ക് അരിച്ചു നോക്കാൻ താമസം ഉണ്ടോന്ന് പറഞ്ഞു. ഡെലിവറി ഡേറ്റ് വൈകുന്നാണ് ഞാൻ പറഞ്ഞുതരുന്നത്. ഇന്നത്തേക്ക് ആവില്ല, ഇത് വേറൊന്നുമില്ല. ടാമ്പറേ ഇവിടെ വാഷറും വരുന്നുണ്ട്. ആ വാഷറ് ടൈറ്റ് ആയിരുന്നു, അത് മാറി ഒന്ന് കഴിഞ്ഞാൽ ക്ലിയർ ആയിക്കോളും. കേബിളിന്റെ അല്ല, അത് ഗ്രിപ്പ് ടൈറ്റ് ആവുന്ന വേറെ ഉറപ്പില്ലല്ലോ. ഇതുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കാര്യമുള്ളത്, ഇവിടെ ഈ വിക്കർ ഇല്ലേ, ഈ വിക്കറിന്റെ ഭാഗത്ത് സൗണ്ട് വരുന്നുണ്ടോ നല്ല രീതിയിൽ? ഞാൻ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റുമായിരിക്കും. പുള്ളിക്കാരൻ ഇപ്പൊ നമ്മുടെ വണ്ടി കൊണ്ട് പോയിട്ടുണ്ട്. ഈ രണ്ട് സംഭവമാണ് ഏറ്റവും കൂടുതൽ, ആ ഷോക്കും പിന്നെ ചാർജറിന്റെ ഒരു ബോട്ട് പ്രശ്നമുണ്ട് ബാക്കിലത്തെ ആ സ്പീക്കറിനോട്. നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ഇതെല്ലാം മസ്റ്റ് ആയിട്ട് നോക്കണം കേട്ടോ. സൗണ്ട് എന്തേലും ഒരു സൗണ്ടാണ് അപ്പൊ തന്നെ പോയി ക്ലിയർ ചെയ്തേക്കണം. ഓക്കെ, അപ്പോ തുടക്കം തന്നെ ഞാൻ പറയാം. ഞാനപ്പോ ഈ ഒരു 2, 3, 4 എനിക്ക് തോന്നുന്നു 4 മാസമായിട്ടുണ്ടായിരിക്കാം വണ്ടി എടുത്തിട്ട്. അപ്പൊ ഈ ജൂപ്പിറ്റർ ക്ലാസിക്ക് 95 രൂപയ്ക്ക് അല്ല എനിക്ക് കിട്ടിയ 91 അതിന് താഴെയൊക്കെയാണ് എനിക്ക് കിട്ടിയത്. അത് ആലപ്പുഴയിൽ നമുക്ക് പരിചയമുള്ള ഒരാളുണ്ട്, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ആലപ്പുഴയിൽ നിന്ന് വണ്ടി എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ എൻ്റെ കോൺടാക്ട്സ് ഒപ്പിച്ച് തരാം. പിന്നെ ഇതാണ് നമ്മുടെ മുത്ത് ഡിജോസ്റ്റീൻ, അവൻ്റെ വണ്ടിയിലായിരുന്നു സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് പെട്ടേനെ കേട്ടോ. വേറെ ഒരാളുടെയും വണ്ടി എനിക്ക് ഇന്ന് കിട്ടിയില്ല, കാരണം ഈ വണ്ടി ഇവിടെ കൊടുത്ത് കഴിഞ്ഞാൽ തിരിച്ചു പോകണ്ടേ അല്ലേ. ഇവിടുന്ന് 2-3 കിലോമീറ്റർ മേളുണ്ട് എനിക്ക് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ വണ്ടി സർവീസ് എല്ലാം ഓക്കെ ആയി അവരെടുത്തിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ റിട്ടേൺ വരാനാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഡിജോസ്റ്റിൻ അവൻ്റെ കൂടെ ഇറങ്ങി തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങണം. അപ്പോൾ തുടക്കം തന്നെ ഞാൻ പറയാം, നമ്മുടെ വണ്ടിയുടെ 3-4 കംപ്ലയിൻസ് ആണ് എനിക്ക് വന്നത്. ഓക്കെ, അത് ശരിക്കും കംപ്ലയിൻറ്റ് കൂട്ടാൻ പറ്റില്ല. കാരണം ജൂപ്പിറ്റർ ക്ലാസിക്കിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, 5 വർഷം കംപ്ലീറ്റ്ലി ഫ്രീ സർവീസാണ്. ഓക്കെ,
ഞാനിപ്പോൾ കിക്കറിനകത്ത് നിന്ന് സൗണ്ട് വരുന്ന കാര്യം പറഞ്ഞു, അവരത് ചെക്ക് ചെയ്യും. ആക്സിലേറ്റർ ടൈറ്റ് ആണോ കാര്യം, അത് അവർ ചെക്ക് ചെയ്യും. ആക്സിലേറ്റർ ടൈറ്റ് എന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമല്ല. ഞാൻ വിചാരിച്ചത് മറ്റേ ആ എന്താ പറയണ്ടേ, മറ്റേ ഒന്നെങ്കിൽ ആക്സിലേറ്ററിൻ്റെ കേബിൾ വരെ ദുരുപടിക്കുമോ, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നാന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതൊന്നും അല്ലായിരുന്നു, അതിൻ്റെ വാഷർ ടൈറ്റ് ആയതാണ്. അതിപ്പോൾ ലൂസ് ചെയ്ത് വേറെ വാഷർ ഇട്ട് തരും, അതിനൊന്നും ക്യാഷ് കൊടുക്കണ്ട, അത് ഫ്രീ ആണ്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ചാർജറിൻ്റെ കാര്യം, അത് നന്നാക്കി തരും, അതിന് ക്യാഷ് കൊടുക്കണ്ട. കംപ്ലീറ്റ്ലി 5 ഇയർ വാറണ്ടി ആണ്, കംപ്ലീറ്റ്ലി 5 ഇയർ വാറണ്ടി. നമ്മൾ എക്സ്ട്രാ ഒന്നും ഇതിനകത്ത് ചെയ്യാൻ പാടില്ല, വാറണ്ടി പോകും. എന്ന് വെച്ചാൽ BS6 എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് എല്ലാ വണ്ടികളും സെൻസർ, കംപ്ലീറ്റ് സെൻസറിലാണ് വർക്ക് ചെയ്യുന്നത്. അവർക്കൊരു ചിപ്പ് ഉണ്ട്, ഞാൻ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ആ ചിപ്പിനകത്ത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ പോയി കാണാൻ, അതിനകത്ത് സ്പെക്കും കാണാനൊക്കെ പറയുന്നത്. ഇതിനകത്ത് സ്പെക്ക് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ, ഇത് സ്പെസിഫിക്കേഷൻ വെച്ചിട്ടുള്ള റിവ്യൂ അല്ല, എൻ്റെ എക്സ്പീരിയൻസ് റിവ്യൂ ആണ്. വണ്ടിയുടെ പോരായ്മകളും നല്ലതെന്ന് മാത്രം പറയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനകത്ത് ആ ചിപ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എവിടെയൊക്കെ എന്ത് ഇലക്ട്രോണിക്സ് സംഭവം, നമ്മളിപ്പോൾ ഒരു LED ലൈറ്റോ എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ആ ഇലക്ട്രോണിക് ഡിവൈസിൽ ആ ഒരു LED ലൈറ്റ് നമ്മൾ എക്സ്ട്രാ കേട്ടിട്ടുണ്ട്. അത് ഊരിയിട്ടാണ് നമ്മൾ സർവീസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതെങ്കിൽ പോലും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അവരത് റിപ്പോർട്ടാവുമെന്ന് പറയുന്ന IUC ഒരു മാപ്പിംഗ് ആണത്. ഞങ്ങൾക്ക് ആ മാപ്പിംഗ് കാണിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേരിലടിക്കും ചിലപ്പോൾ ബാറ്ററി വല്ല അടിച്ചു പോകും, എന്തെങ്കിലും പ്രശ്നം വന്നാൽ പിന്നെ ഈ 5 വർഷം വാറണ്ടി എന്നുള്ള സംഭവം കാണത്തില്ല. മനസ്സിലായോ? ഇതാണ് ടാസ്ക് BS6 വണ്ടിയിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യം. ഓക്കെ, പക്ഷെ നല്ല കാര്യമാണ്, വലിയ വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. മറ്റേ വയറിംഗ് കിറ്റൊക്കെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ വലിച്ചു വാരി എല്ലാം കളഞ്ഞ് രണ്ടാമത് ഫുള്ള് കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. എവിടെയാണ് കംപ്ലൈൻറ്റ് വെച്ചാൽ സ്പോട്ടിൽ മാത്രം ചെക്ക് ചെയ്താൽ മതി, അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, യമഹയുടെ ഷോറൂം കേട്ടോ. എനിക്ക് യമഹ ആൻഡ് ഡുക്കാട്ടി ബ്രാൻഡ് രണ്ടും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം ഞാൻ പയ്യെ പൊക്കാൻ പ്ലാൻ ഉണ്ട്, നോക്കാം. ചുമ്മാ തള്ളിതാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് കാര്യം. പിന്നെ എന്തുകൊണ്ടാണ് ഈ ജൂപ്പിറ്റർ ക്ലാസിക് BS6 വില കൂടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 95 രൂപ അനുസരിച്ച് റേറ്റ് വരുന്നത് ഓൺ റോഡ്. ഒന്നാമത്തെ കാര്യം, BS6 വെർഷൻ സ്കൂട്ടർ ഇറങ്ങിയപ്പോൾ എല്ലാ സ്കൂട്ടറിനും, ഇതുമല്ല ഇത് ഏത് സ്കൂട്ടർ ആണെങ്കിൽ പോലും എല്ലാ സ്കൂട്ടറിനും 8000 to 15000 രൂപ വരെ വില വർദ്ധിച്ചിട്ടുണ്ട്. ഓക്കെ, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇപ്പോൾ സെൻസറായി. രണ്ടാമത്തെ കാര്യം, ഫ്യൂൽ ഇഞ്ചക്ഷൻ മാത്രമേ ഉള്ളൂ ഇനി തൊട്ട് അങ്ങോട്ട്. പിന്നെ പൊല്യൂഷൻ ഭയങ്കരമായിട്ട് കുറച്ചു. നമ്മൾ Euro 6 എന്നൊക്കെ പറഞ്ഞ യൂറോപ്പിലെ ഒരു ഫിൽട്രേഷൻ ഉണ്ട്, നമ്മുടെ വണ്ടിയൊന്നും അങ്ങോട്ടേക്ക് എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ വണ്ടി പണ്ടത്തെ BS4 engine എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഭയങ്കര പ്രശ്നമാണ്. പൊല്യൂഷൻ ഉള്ള വണ്ടി എന്നുള്ളതിലാണ് അവർ കാണുന്നത്. ഇന്ത്യയിലെ വണ്ടി അതുകൊണ്ടാണ് വെളിയിലോട്ടൊന്നും കൊടുക്കാഞ്ഞു. പക്ഷേ ഇനി Euro 6 അല്ലെങ്കിൽ അവിടുത്തെ Euro 6 എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ BS6 ഏറ്റവും നല്ല ഫിൽട്രേഷൻ ആണ്. ആ BS6 വണ്ടി ഇനിയിപ്പോൾ ഇന്ത്യയിൽ ഇറക്കിയതുകൊണ്ട് തന്നെ, ഇന്ത്യയിലെ എല്ലാ വണ്ടിയും BS6 ആയതുകൊണ്ട് തന്നെ, ഇനി ഉറപ്പായിട്ടും നമുക്ക് ഒരു കാര്യം കൂടെ പ്രതീക്ഷിക്കാം, ഇന്ത്യയിലേക്ക് ഒരുപാട് വണ്ടി വരുന്ന പോലെ തന്നെ ഇന്ത്യയിലുള്ള മാനുഫാക്ചറിംഗ് ഉള്ള വണ്ടി ലൈക്ക് TVSO ബജാജോ അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഇനി തൊട്ട് വെളിയിലോട്ടും സെയിൽ ചെയ്യാനുള്ള പെർമിഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇനി തൊട്ട് നമ്മുടെ വണ്ടിക്ക് പൊല്യൂഷൻ ഭയങ്കര കുറവായിരിക്കും. അതും ഒന്നാമത്തെ കാര്യം വില കൂടാൻ കാരണം. പിന്നെ എൻ്റെ BS6 എൻ്റെ ജൂപ്പിറ്റർ ക്ലാസിക് എന്നുള്ള ആ വെർഷൻ, ഞാൻ എടുത്ത വെർഷനാണ് ഏറ്റവും വില കൂടുതൽ, അതുകൊണ്ടാണ് അത്രയും വില. സെയിം തന്നെ ബ്ലൂടൂത്ത് ഉള്ള വെർഷനും വരെ ഉണ്ട്, അതിന് വരെ വില കുറവാണ്. ഓക്കെ, ഒരു 10 രൂപ വരെ വില കുറഞ്ഞ് കിട്ടുന്ന മോഡൽസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ സൂട്ട് അനുസരിച്ച് മേടിക്കുക. കയറിയും വരുന്നു നോക്കി എന്ത് പറയാനല്ലോ. ഇപ്പോൾ സ്റ്റേഡിയം മെട്രോ സ്റ്റേഷൻ്റെ അവിടെ എത്തി. ഇവിടെ നമുക്ക് സ്റ്റേഡിയത്തിൽ കയറാം. എന്നിട്ട് കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് നമുക്ക് വണ്ടി സർവീസ് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി എടുക്കാനായിട്ട് വൈകുന്നേരം നമുക്ക് ചെന്നാൽ മതി സ്കൂട്ടർ എടുക്കാനായിട്ട്. ഓഫ് റോഡ് ആട്ടോ, നല്ല ഗ്രൗണ്ട് ആട്ടോ, നിങ്ങൾക്ക് ഓടിച്ച് പഠിക്കാൻ പറ്റിയ ഗ്രൗണ്ടാണ്, ഓഫ് റോഡൊക്കെ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ, എൻ്റെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ ഹെൽമെറ്റിനകത്ത് ഞാൻ ചെറിയൊരു സമയം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു സ്പോയിലർ പോലെ ഞാൻ ബാക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ബാക്കിയുള്ള വീഡിയോസ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു ചായ കുടിക്കാം. നമ്മുടെ സ്റ്റേഡിയത്തിൽ ഈ ചെറിയൊരു മഴ പിടിച്ചിരിക്കുന്ന സീസൺ ഉണ്ടല്ലോ, നേരെ വന്നിട്ട് ഇതേപോലെ നല്ല ചൂട് സമൂസയും വിഴുന്നുവടയും കട്ട്ലേറ്റും പപ്സ് ഓ ഇതിൻ്റെ കൂടെ ഒരു ചായയോ എന്തെങ്കിലും ആയിട്ട് കഴിക്കണം. അതിൻ്റെ ഒരു സുഖം വേറെ അല്ലേ. ഇവിടെ ചമ്മന്തി കിട്ടും തോന്നും, അങ്ങനെയാണെങ്കിൽ രണ്ട് പരിപ്പട വെച്ചിട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇച്ചിരി ചായയൊക്കെ കുടിച്ചിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇനിയുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ ഈ ജൂപ്പിറ്ററിൻ്റെ പ്ലസ് പോയിന്റ് പറഞ്ഞു തരാം. ഓക്കെ, ഇതൊക്കെ ഇവിടുത്തെ വേണ്ടി തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ വണ്ടി നമുക്ക് എടുക്കാൻ പോവാണ്. വണ്ടിയുടെ പ്ലസ് പോയിൻ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ട് വണ്ടിയുടെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം അതിൻ്റെ സസ്പെൻഷനാണ്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഷോക്കിൻ്റെ സീല് പോയിട്ട് ഞാൻ അത് സസ്പെൻഷൻ എനിക്ക് ഫസ്റ്റില് കിട്ടിയ പെർഫോമൻസ് എനിക്ക് പിന്നീട് ഓടിച്ചപ്പോൾ കിട്ടിയിട്ടില്ല. ഫസ്റ്റ് സർവീസിൽ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു വണ്ടിക്ക് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടെന്ന്. അപ്പോൾ ഞാനത് അന്നേ കമ്പനിക്കാരത്ത് പറഞ്ഞാണ് എന്തോ പ്രശ്നമുണ്ട് നിങ്ങളത് ചെക്ക് ചെയ്യുന്ന പറഞ്ഞു. അപ്പോൾ അവർക്ക് ഓയിൽ സീൽ പൊട്ടിയാൽ അവർ അറിഞ്ഞു കാണത്തില്ലായിരിക്കും. അവർ പറഞ്ഞില്ല ഇങ്ങനെയൊക്കെ തന്നെയാണ് വണ്ടിയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞു. എനിക്ക് ആപ്പാട് വണ്ടിയുടെ ഇത്രയും വില കൊടുക്കാൻ കാരണം തന്നെ ഈ പറഞ്ഞ സസ്പെൻഷൻ കാരണമാണ് മെയിനായിട്ട്. എനിക്ക് എപ്പോഴും ഞാൻ ബില്ലടിച്ചിട്ട് ബാക്കി പറയാവേ. അപ്പോൾ ബില്ലൊക്കെ അടിച്ചു ഗൂഗിൾ പേ ചെയ്തു കേട്ടോ. ഇതെന്തായാലും നല്ല കാര്യമാണ്. ഗൂഗിൾ പേ ഒക്കെ എല്ലായിടത്തും ആണെങ്കിൽ നല്ല കാര്യം. ഇവിടെ വലിയ ചാർജൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ 120 രൂപയേ ഉള്ളൂ കേട്ടോ. എന്താ സംഭവിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഫസ്റ്റ് സർവീസിന് കയറ്റിയപ്പോൾ ഏകദേശം 280 അങ്ങനെ എന്തോ ഒരു എമൗണ്ട് ആയിരുന്നു ആയത്. സെക്കൻഡ് സർവീസ് എനിക്ക് 120 ആയിട്ടുള്ളൂ. പിന്നെ കുറച്ച് കംപ്ലൈൻസും കാലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എത്ര ദിവസം കഴിഞ്ഞല്ലോ? രണ്ടാഴ്ച തന്നാതില്ല. നമ്പർ ഏതാ? നമ്മള് വിളിച്ച നമ്പർ വന്നു. അതിനകത്ത് നിറച്ച് ഉറുമ്പ് കയറി കിടക്കുന്നു. ഇവരെന്താ എനിക്കറിയില്ല. ഞാനിപ്പോ സീറ്റ് വന്നപ്പോഴേക്ക് നിങ്ങളെ വീഡിയോ കാണിക്കാൻ ഞാൻ നിറച്ച് ഉറുമ്പ് എന്ന് പറഞ്ഞാൽ മറ്റേ ചെറിയ ഉറുമ്പില്ലേ അത് നിറച്ചും ആ സീറ്റിൻ്റെ ഉള്ളില്. ഞാനിപ്പോ ഒന്നതും കൊടുത്തുവിട്ടിട്ടുണ്ട്. ഇനി എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഉറുമ്പിനെയും കൊന്നു സർവീസും കഴിഞ്ഞു. ഇതിൽ വാട്ടർ സർവീസിൻ്റെ കേസും കൂടിയാണ് മെയിനായിട്ടുള്ളത്. അത് രണ്ട് ദിവസം വരികയുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു. ഫ്രീ ആയിട്ട് എല്ലാം ചെയ്തുതരും. ഒരു 20 മിനിറ്റ് മാക്സിമം അതിനുള്ളിൽ ചെയ്തുതരാൻ തുടങ്ങിയത്. കാരണം ജെറ്റ് വെച്ചിട്ട് ക്ലീൻ ചെയ്താലേ ശരിയാകത്തുള്ളൂ. കാരണം അറിയോ, നമ്മുടെ എല്ലാ സ്കൂട്ടറും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാക്കിയ ഒരു കാര്യം, കറക്റ്റ് ഒരു ഈ പറഞ്ഞ ഫ്രീ സർവീസ് കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും സർവീസ് ചെയ്യത്തില്ല. അല്ലെ, കിലോമീറ്റർ ഓയിലിൻ്റെ ഒരു കിലോമീറ്റർ അനുസരിച്ചായിരിക്കും പിന്നെ ഓയിൽ ചേഞ്ച് ചെയ്ത് പോകും. വേറെ ഒന്നും ചെയ്യാറില്ല. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. നിങ്ങൾ ഏത് വണ്ടിയും ആയിക്കോട്ടെ, സ്കൂട്ടർ ആണെങ്കിൽ ബൈക്ക് ആണെങ്കിലും എന്താണെങ്കിലും ആയിക്കോട്ടെ, എല്ലാ വണ്ടിയും ഒരു 4 മാസം കൂടുമ്പോഴോ അല്ലെ ഒരു 5 മാസം കൂടുമ്പോഴോ ഒന്ന് സർവീസ് ചെയ്യുക. കംപ്ലീറ്റ് വാട്ടർ സർവീസ് ചെയ്യുക. പറഞ്ഞ ജോയിൻസിലൊക്കെ ഗ്രീസൊക്കെ അടിച്ച് മൊത്തത്തിൽ സർവീസ് ചെയ്യുക. അതിനുവെച്ച് ക്യാഷ് വലുതായിട്ടൊന്നും പോകത്തില്ല. വല്ലതും 100-200 രൂപ വല്ലതും പോകും. ഓയിലിൻ്റെ ക്യാഷ് 250 രൂപ പോട്ടെ, കുഴപ്പമില്ല. ഒരിക്കലും നിങ്ങൾ ഈ പറഞ്ഞ ബോഡിയില്ലേ, നമ്മുടെ സ്പീഡോമീറ്റർ ചുറ്റും കാണുന്ന ഈ ബോഡി, ഇതൊക്കെ കണ്ടോ അതിനകത്ത് ബ്ലാക്ക് ഡോട്ട് ഉണ്ട്. ഇതൊക്കെ ആ ജെറ്റിട്ട് അടിച്ച് കഴിഞ്ഞാൽ മൊത്തം ക്ലീൻ ആവും. നമ്മൾ പുതിയ വണ്ടി എടുക്കുമ്പോൾ ഇരിക്കും. അപ്പോൾ നിങ്ങളൊരു 5 മാസം അഞ്ച് മാസം കൂടുമ്പോൾ സർവീസ് മനസ്സിലായോ? എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടിരിക്കും വണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെറിയ ചെറിയ ട്രിപ്പ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ചെറിയ കാര്യം പറയാം. ബാക്കിയെല്ലാം ശരിയായി, സംഭവം എല്ലാം പക്കയായി, എല്ലാം പക്ക പക്ക. ഇനി എൻ്റെ എടുത്തു പറഞ്ഞൊരു കേസാണ് വിൻഷീൽഡിൻ്റെ ഒരു കാര്യം. അതൊരു എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മനസ്സിലായി. ഇത് മഴ വരുന്ന സമയത്ത് ഞാൻ എല്ലാ സ്കൂട്ടറും ഓടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ മറ്റേ എയറോഡൈനാമിക് ആയിട്ടിരിക്കത്തില്ലേ, മീൻസ് ഫ്രണ്ടിലെ വിൻഷീൽഡിൻ്റെ ഉള്ളിലുണ്ട് ഒന്ന് കുനിഞ്ഞ് ഇന്ന് കറക്റ്റ് ഷേപ്പിൽ ഒന്ന് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ മഴ വരുന്ന സമയത്ത് എൻ്റെ ദേഹം ഒന്നും അധികം നനഞ്ഞിട്ടില്ല കേട്ടോ. കറക്റ്റായിട്ട് ആ വെള്ളം അടിച്ചു പോകുന്ന മുഖത്ത് ഇങ്ങനെ തലയിൽക്കൂടെ കവർ ചെയ്തങ്ങ് പോകും. എൻ്റെ ദേഹത്തോട്ട് വെള്ളം വീണിട്ടില്ല. പെട്ടെന്ന് നിങ്ങൾക്ക് എമർജൻസി, പെട്ടെന്ന് മഴയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പോകുകയാണെങ്കിൽ കുറച്ചൊക്കെ നിങ്ങൾക്ക് സേഫ് ആകാൻ പറ്റും. എനിക്ക് അങ്ങനെ ഒരു വലിയൊരു പ്ലസ് പോയിൻ്റ് ഈ വണ്ടി എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല രീതിയിൽ എയറോ ഡൈനാമിക് നോക്കിയിട്ടാണ് എൻ്റെ ഫ്രണ്ട് ബോഡി ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് വണ്ടി ആർക്കാ സൂട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും പെണ്ണുങ്ങൾക്ക് ഭയങ്കര പെർഫെക്റ്റ് വണ്ടിയാണ്. നല്ല അടിപ്പ സസ്പെൻഷൻ, നല്ല പവർ, നല്ല മൈലേജ്, എന്തും കൊണ്ടും പക്കയാണ്. ആ വിലയ്ക്ക് കംഫോർട്ടാണ് സാധനം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങൾ ഹൈറ്റുള്ള, നല്ല ഹൈറ്റുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഞാൻ അധികം പറയത്തില്ല, പ്രിഫർ ചെയ്യത്തില്ല. പക്ഷേ ലേഡീസിന് ഭയങ്കരമായിട്ട് സൂട്ടാവും. ഞാൻ ഓടിച്ച വണ്ടി വെച്ച് നോക്കുമ്പോൾ 110 cc ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റീഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സർവീസ് ആണെങ്കിലും TVS സർവീസ് ചെയ്യാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്.
അവർ നമ്മളെ വിളിച്ച് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇൻക്ലൂഡിങ് ഞാൻ സുസുക്കിയുടെ ഞാൻ സർവീസ് സെൻ്ററിൽ പോയിട്ട് ചെറിയെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അടുത്ത സുസുക്കിയുടെ പാർക്ക്മാൻ്റെ സർവീസിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ ഉടനെ തന്നെ ഞാൻ യൂട്യൂബിൽ ഇതിൻ്റെ ഇത് കഴിയുമ്പോൾ ഇടാൻ വന്ന് ബ്ലോഗ് അതാണ് സുസുക്കിയുടെ സർവീസിൻ്റെ. നിങ്ങൾക്ക് അതിൻ്റെ റിയാക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇത് എനിക്കൊന്നും പറയാനില്ല കേട്ടോ, നല്ല വണ്ടിയാണ്, ഒന്നും പറയാനില്ല. ആ വില ഭയങ്കര സൂട്ടാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള വേരിയൻ്റ് എടുക്കുക. ഏറ്റവും കൂടിയതാണ് ഈ കാണുന്ന ക്ലാസിക് വെർഷൻ. അപ്പോൾ ഓക്കെ, ഇത്ര ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഓടിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്തേക്ക്. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ വരുമ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.